ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇതുപോലെ ലീക്ക് ചെയ്യുന്ന പൈപ്പ് നമ്മുടെ വീടുകളിൽ സാധാരണമാണ്. അപ്പോൾ ഇത് പരിഹരിക്കാനായിട്ടൊരു എളുപ്പ വഴിയാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അതിനുവേണ്ടി നമ്മൾ ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ മതി. ഈ പൈപ്പിൻ്റെ ഉള്ളിലെ ഒരു പാർട്ട് നമ്മൾ മാറ്റി പുതിയത് ഫിറ്റ് ചെയ്താൽ മതി. അതെങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ നമ്മളുടെ മെയിൻ ടാപ്പ് ഓഫാക്കി വയ്ക്കുക. ഞാനിപ്പോൾ പൈപ്പ് മുഴുവനായിട്ട് അഴിച്ചു മാറ്റാൻ വേണ്ടി പോവാണ്. അതിന് വേണ്ടിയിട്ട് പൈപ്പ് ആൻറ്റി ക്ലോക്ക് വൈസ് ഡിറക്ഷനിൽ ഒന്ന് തിരിച്ച് അത് പുറത്തേക്ക് ഊരിയെടുക്കണം. ഒത്തിരി നാൾ പഴക്കമുള്ള പൈപ്പൊക്കെ ആണെങ്കിൽ അത് തുരുമ്പെടുത്തിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള പൈപ്പാകുമ്പോൾ നമ്മൾ കുറച്ചും കൂടി ഫോഴ്സ് കൊടുത്തിട്ട് വേണം അത് അഴിച്ചു മാറ്റിയെടുക്കാൻ. പക്ഷേ പൈപ്പ് ഒടിഞ്ഞു പോകാതിരിക്കാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പോൾ വളരെ കെയർഫുള്ളായിട്ട് നമ്മളത് ഊരിയെടുക്കുക. അപ്പോൾ ഞാനിപ്പോൾ ഊരിയെടുത്ത് കഴിഞ്ഞപ്പോൾ പൈപ്പിൻ്റെ അകത്തൊക്കെ ഒത്തിരി അഴുക്കും അതുപോലെ തന്നെ തുരുമ്പൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അത് വേണമെങ്കിൽ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ നമ്മൾ മാറ്റാൻ വേണ്ടി ഉദ്ദേശിച്ചിരിക്കുന്ന പാർട്ട് ഈ പൈപ്പിൻ്റെ ഉള്ളിലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതാദ്യം പുറത്തേക്ക് മാറ്റാൻ വേണ്ടിയിട്ട് ഓരോ ഭാഗങ്ങളായിട്ട് അഴിച്ചെടുക്കുകയാണ്. ഇത് ഇച്ചിരി പഴക്കം ചെന്ന പൈപ്പായതുകൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ട് അത് അഴിച്ചു മാറ്റാനായിട്ട്. നമ്മൾ ഇതുപോലെ തന്നെ പൈപ്പൊക്കെ ഇടയ്ക്ക് ക്ലീൻ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. അത് ഒത്തിരി നാൾ കേടുകൂടാതെ ഇരിക്കുകയും ചെയ്യും. പിന്നെ നമുക്ക് അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഇങ്ങനെ ടാപ്പ് ഇതുപോലെ അഴിക്കേണ്ടിയൊക്കെ വന്നാൽ വളരെ ഈസി ആയിട്ട് നമുക്ക് അഴിച്ചെടുക്കാനും പറ്റും. അപ്പോൾ ഞാനിപ്പോൾ ഓരോ പാർട്ട് ബൈ പാർട്ടായിട്ട് അഴിക്കുകയാണ്. നമ്മൾ അഴിച്ചു മാറ്റി വെക്കാൻ വേണ്ടി പോകുന്ന ആ ഒരു പാർട്ട് ഈ പൈപ്പിൻ്റെ ഉള്ളിലായതുകൊണ്ട് തന്നെ അത് നല്ലോണം ഓപ്പൺ ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സാധാരണ എല്ലാ പൈപ്പുകളിലും ഒരു സ്ക്രൂ കാണും. അപ്പോൾ ഇതിൻ്റെ സ്ക്രൂ എന്ന് പറയുന്നത് നമുക്ക് പുറമേ നിന്ന് നോക്കിയാൽ കാണാവുന്നതാണ്. ചില പൈപ്പുകളിൽ അതൊരു കവറിങ്ങോട് കൂടിയായിരിക്കും. അപ്പോൾ ഏത് തരം പൈപ്പാണോ അതനുസരിച്ച് നമ്മൾ അതിൻ്റെ സ്ക്രൂ കണ്ടെത്തിയിട്ട് സ്ക്രൂ ആദ്യം അഴിച്ചു മാറ്റുക. അപ്പോൾ അതിൻ്റെ പാർട്ട് ബൈ പാർട്ടായിട്ട് നമുക്ക് പെട്ടെന്ന് അഴിച്ചെടുക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ പൈപ്പിൻ്റെ സ്ക്രൂ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലുള്ള പാർട്ട്, അതിനെ സ്കിൻഡിൽ എന്നാണ് നമ്മൾ പറയുന്നത്. അപ്പോൾ ഈ ചെറിയൊരു പാർട്ടാണത്. ആ ഒരു ഭാഗം മാത്രം നമ്മൾ മാറ്റി പുതിയത് വെച്ച് കഴിഞ്ഞാൽ ഈ ലീക്ക് ചെയ്യുന്ന ആ ഒരു പ്രശ്നം നമുക്ക് കംപ്ലീറ്റ് ആയിട്ട് ഒഴിവാക്കാവുന്നതാണ്. ഇതിൻ്റെ എക്സ്പെൻസ് എന്ന് പറയുന്നത് ഒരു 70 രൂപ മുതൽ 100 രൂപ വരെയാണ്. അപ്പോൾ നമ്മൾ ഇതിന് പകരമായിട്ട് ഒരു പ്ലംബറിനെ വിളിച്ച് ഈ പൈപ്പ് ശരിയാക്കുകയാണെങ്കിലോ അല്ലെങ്കിൽ ഒരു പൈപ്പ് പുതിയത് വാങ്ങിച്ച് ഫിറ്റ് ചെയ്യുകയാണെങ്കിലോ നല്ല എക്സ്പെൻസ് ആവും. അപ്പോൾ നമുക്കറിയാമല്ലോ, ഇപ്പോൾ കിച്ചണിലെ പൈപ്പൊക്കെ തന്നെ ആണെങ്കിൽ ഏകദേശം ഒരു 600 ഓൾമോസ്റ്റ് അത്രയൊക്കെ ആവും നമ്മൾ പുതിയൊരെണ്ണം വാങ്ങിക്കാനാണെങ്കിൽ. അപ്പോൾ ഈ സ്കിൻഡിൽ എന്ന് പറയുന്ന പാർട്ടിന് ഏകദേശം ഇത്രയും രൂപയേ ആകുള്ളൂ. അപ്പോൾ കുറച്ചും കൂടി നമുക്ക് ലാഭിക്കാൻ പറ്റും. ഞാനിപ്പോൾ ഈ എടുത്ത് കാണിച്ചിരിക്കുന്നതാണ് സ്കിൻഡിൽ. അപ്പോൾ പഴയ സ്കിൻഡിൽ അതിൻ്റെ അകത്താണ് ഇരിക്കുന്നത്. നമ്മൾ പഴയ സ്കിൻഡിലുമായിട്ട് നമ്മൾ കടയിൽ ചെന്നാൽ മതി. നമുക്ക് ആ ഒരു കറക്റ്റ് സൈസിന് പറ്റിയ നമ്മുടെ പൈപ്പിന് യോജിച്ച സ്കിൻഡിൽ നമുക്ക് വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ഇനി ഇത് പഴയത് ഞാൻ ഒന്നുകൂടി പുറത്തേക്ക് എടുത്തിട്ട് ഈ പുതിയത് അതിൻ്റെ അകത്തേക്ക് ഫിറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. ഈ ഒരു പൈപ്പ് കുറച്ച് കാലപ്പഴക്കം ഉള്ളതുകൊണ്ട് തന്നെ അത് ഊരിയെടുക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അതിൻ്റെ അകത്തൊക്കെ ആണെങ്കിൽ കുറച്ച് തുരുമ്പൊക്കെ പിടിച്ച് ഇരിക്കുവാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി ഫോഴ്സൊക്കെ കൊടുത്താണ് ഞാനത് ഊരിയെടുക്കുന്നത്. ഇപ്പോൾ അത് ഊരിയെടുത്തിട്ടുണ്ട്. ഞാനപ്പോൾ പുറത്തേക്ക് ഊരിയെടുത്തപ്പോൾ നോക്കുമ്പോൾ അത് നല്ലോണം തുരുമ്പൊക്കെ എടുത്തിട്ടാണ് ഇരിക്കുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തൊക്കെ തന്നെ ആണെങ്കിൽ ഒത്തിരി പൊടിയും അഴുക്കൊക്കെ പിടിച്ചിട്ടുണ്ട്. നമ്മൾ ഇടയ്ക്ക് ഇത് നമ്മുടെ ടാപ്പ് ഇടയ്ക്ക് ഇങ്ങനെ ഇതുപോലെ തന്നെ ഓപ്പൺ ചെയ്ത് പാർട്ട് ബൈ പാർട്ടായിട്ട് നമ്മൾ ഊരിയെടുത്ത് ഓരോന്നൊക്കെ ക്ലീൻ ചെയ്ത് വെക്കുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. നമുക്ക് ഈ അത്യാവശ്യ സന്ദർഭങ്ങളിൽ ഇതുപോലെ തന്നെ അധികം ഫോഴ്സ് കൊടുത്ത് അത് ഊരിയെടുക്കേണ്ട ഒരവസ്ഥ വരാതിരിക്കാൻ വേണ്ടി നമ്മൾ അങ്ങനെ ചെയ്യണം. ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇത്രയും അഴുക്കൊക്കെ ഉണ്ട് ഇതിൻ്റെ അകത്ത്. അഴുക്കല്ല, കൂടുതലും തുരുമ്പാണ് അതിൽ പിടിച്ചേക്കുന്നത്. ഞാനിപ്പോൾ അതൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു കാര്യമേ ഉള്ളൂ. നമുക്കധികം എക്സ്പെൻസ് ഒന്നും ആവില്ല. നമുക്ക് സ്വന്തമായിട്ട് തന്നെ നമുക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഈ ഒരു സ്കിൻഡിൽ മാറ്റി പുതിയത് വെക്കുക എന്നുള്ളത്. ഞാനിപ്പോൾ പുതിയ സ്കിൻഡിൽ ഇതിൻ്റെ അകത്തേക്ക് ഫിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി അത് പഴയ പോലെ തന്നെ നമ്മുടെ ആ ടാപ്പിൻ്റെ അകത്തേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ അകത്തും കുറച്ച് തുരുമ്പൊക്കെ എടുത്തിട്ടുണ്ട്. ഞാൻ ജസ്റ്റ് അതും ഒന്ന് വാഷ് ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. അത്യാവശ്യം നല്ലോണം ക്ലീൻ ചെയ്തപ്പോഴാണ് അതിൻ്റെ അകത്തെ ആ ഒരു തുരുമ്പൊക്കെ ഒന്ന് പുറത്തേക്ക് വന്നത്. കാരണം ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ഇത് പൈപ്പ് വെച്ചിട്ട് ഒത്തിരി നാളായി. അപ്പോൾ അതുകൊണ്ടാണ്.
ഓക്കെ, ഇപ്പോൾ ഏകദേശം ഒന്ന് ക്ലീൻ ആയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ അകത്തേക്ക് നമുക്ക് പുതിയ സ്കിൻഡിൽ ഫിറ്റ് ചെയ്യാം. അപ്പോൾ ആ തുരുമ്പൊക്കെ ഏകദേശം പോയതുകൊണ്ട് ഫിറ്റ് ചെയ്യാനൊക്കെ കുറച്ച് എളുപ്പമായിരുന്നു. ജസ്റ്റ് അതിൻ്റെ ഉള്ളിലേക്ക് കയറ്റിയിട്ട് ഒന്ന് തിരിച്ചു കൊടുത്താൽ മാത്രം മതി. നമ്മളതൊന്ന് നല്ല ടൈറ്റാക്കി കൊടുക്കുക. ഇനി പഴയ പോലെ ഓരോ പാർട്ടും നമുക്ക് ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് വെക്കാം. ഇനിയിപ്പോൾ നമുക്ക് ഒരു പുതിയ പൈപ്പ് വാങ്ങിച്ച് ഫിറ്റ് ചെയ്യാനായിട്ടാണ് താല്പര്യമെങ്കിൽ അതെങ്ങനെയാണ് ഫിറ്റ് ചെയ്യേണ്ടതെന്ന് അതിനെപ്പറ്റിയുള്ളൊരു വീഡിയോ ഞാൻ ഇതിനു മുന്നേ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് ഞാൻ ഈ ഒരു വീഡിയോയുടെ മേളിലായിട്ട് കൊടുത്തേക്കാം, നിങ്ങൾക്കത് കാണാവുന്നതാണ്. അപ്പോൾ ഏകദേശം ഞാൻ പൈപ്പിൻ്റെ പാർട്സൊക്കെ ഫിറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി ആ പൈപ്പ് ആ ഒരു ഹോളിലേക്ക് നമ്മൾ ഫിറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ആ ഒരു ഭാഗവും നമ്മൾ ക്ലീൻ ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി നല്ലതായിരിക്കും. ആ പൈപ്പ് നമ്മൾ അകത്തേക്ക് കയറ്റി വയ്ക്കുന്ന നമ്മളുടെ ആ ഒരു മതിലിനോട് ചേർന്നുള്ള ഭാഗം ഉണ്ടല്ലോ, അവിടെ ഒത്തിരി തുരുമ്പൊക്കെ എടുത്തിട്ടുണ്ട്, പിന്നെ പൊടിയും കാണും. അപ്പോൾ ആ ഒരു ഭാഗമൊക്കെ നമ്മൾ നല്ലപോലെ ക്ലീൻ ചെയ്യുക ഇത് വെക്കുന്നതിന് മുന്നായിട്ട്. ശേഷം പൈപ്പ് അതിൻ്റെ ആ ഒരു സ്ഥാനത്ത് ഉറപ്പിക്കുക. ഇനി നമുക്ക് അതിൻ്റെ മെയിൻ ടാപ്പ് നമ്മൾ നേരത്തെ ഓഫാക്കി വെച്ചിരുന്നു, അത് നമുക്ക് ഓൺ ചെയ്യാം. ഇനി ടാപ്പ് നമ്മൾ ഓപ്പൺ ചെയ്യാൻ പോവാണ്. ഇപ്പോൾ ഇതിൻ്റെ ലീക്കൊക്കെ കംപ്ലീറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്. അപ്പോൾ വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാവുന്നതാണ്. ജസ്റ്റ് ആ ഒരു സ്കിൻഡിൽ എന്ന് പറയുന്ന പാർട്ട് അതൊന്ന് മാറ്റി വെക്കുക മാത്രം ചെയ്താൽ മതി. അപ്പോൾ ലീക്കും എല്ലാം മാറിയിട്ടുണ്ട്. ഇനി നമ്മൾ ഫേസ് ചെയ്യുന്ന വേറൊരു പ്രശ്നമാണ്, ചില സമയത്ത് നമ്മുടെ പൈപ്പിൽ നിന്ന് വരുന്ന വെള്ളത്തിൻ്റെ ഫ്ലോ വളരെ കുറവായിരിക്കും. അപ്പോൾ അതിൻ്റെ ഒരു കാരണം എന്താണെന്ന് വെച്ചാൽ ഈ ടാപ്പിൻ്റെ ഇടയിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഓരോ പാർട്സിൻ്റെ ഇടയിൽ ഈ അഴുക്കും അതുപോലെ തുരുമ്പൊക്കെ പിടിച്ച് നിൽക്കുന്നതുകൊണ്ട് അതുകൊണ്ടും പിന്നെ ഒത്തിരി നാൾ ആയതുകൊണ്ടും ഈ ഒരു അഴുക്കിൻ്റെ അളവ് കൂടുതലൊക്കെ ആയിരിക്കും. അപ്പോൾ നമ്മളിപ്പോൾ പാർട്ട് ബൈ പാർട്ടായിട്ട് നമ്മൾ ഊരുന്നുണ്ടല്ലോ, അപ്പോൾ അതുപോലെ ഓരോ പാർട്ടും ഊരിയെടുത്ത് ഇന്ന് കഴുകി വെക്കുകയാണെങ്കിൽ നമുക്ക് ആ ഒരു പ്രശ്നം സോൾവ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് കൂടി നമുക്ക് ഈ ഒരു വീഡിയോയിൽ നോക്കാം. ഞാനിപ്പോൾ ഈ ഒരു പൈപ്പ് എന്ന് പറയുന്നത് ഏകദേശം ഒരു കുഴൽ പോലെയൊക്കെ ഇരിക്കുന്നൊരു ടൈപ്പ് പൈപ്പാണ്. അപ്പോൾ ചിലപ്പോൾ ആ കുഴലിൻ്റെയൊക്കെ അകത്തേക്ക് നമുക്ക് ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാൻ ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെ ഉണ്ടെങ്കിലും നമ്മൾ ആദ്യമേ ചെയ്യേണ്ടത് അഴുക്ക് ഏറ്റവും കൂടുതൽ അടിഞ്ഞുകൂടാൻ സാധ്യത ഉള്ളത് പൈപ്പിൻ്റെ ഓപ്പണിംഗ് ഭാഗമില്ലേ, ആ ഒരു ഫിൽറ്ററൊക്കെ വരുന്ന ഭാഗം, അവിടെയാണ് കൂടുതലും അഴുക്ക് അടിഞ്ഞുകൂടുന്നത്, ആ കുഴലിൻ്റെ ഉള്ളിൽ ഉള്ളതിനേലും. അപ്പോൾ നമ്മൾ ആ ഫിൽറ്റർ വരുന്ന ആ ഒരു ഭാഗം മാത്രം ഓപ്പൺ ചെയ്തെടുക്കുക. അതെല്ലാ പൈപ്പിലും നമുക്കത് ഊരിയെടുക്കാൻ പറ്റുന്നതാണ്. ചെറിയൊരു ഭാഗമായിരിക്കും, അത് നമുക്ക് ഊരിയെടുക്കാം ഈസി ആയിട്ട്. കണ്ടോ, അപ്പോൾ ആ ഒരു ഫിൽറ്റർ അവിടെയാണ് കൂടുതൽ അഴുക്ക് അടിഞ്ഞുകൂടാനായിട്ട് സാധ്യത ഉള്ളത്. അപ്പോൾ നമ്മൾ ആ ഒരു ഭാഗം പ്രത്യേകം അഴിച്ചു മാറ്റി അതൊന്ന് ക്ലീൻ ചെയ്യാൻ നോക്കുക. അപ്പോൾ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ വെള്ളം വരുന്ന ആ ഒരു ഫ്ലോവും കൂടും. നമുക്ക് നമ്മളുടെ ആ ഒരു പൈപ്പിൻ്റെ എല്ലാ പ്രശ്നവും നമുക്ക് ഈസിയായിട്ട് സോൾവ് ചെയ്യാവുന്നതുമാണ്. താങ്ക് യു ഫോർ വാച്ചിങ്.